അങ്ങനെ രാത്രി കഴിഞ്ഞു അനന്തരം മംഗലവിപ്രന്യർഘ്യാദി കർമ്മം കഴിച്ചു അൻപോടു ലോകേശനോടു യാത്ര പറഞ്ഞു ഉമ്പരിൽ ഉത്തമ വിപ്രൻ നടന്നിരുന്നു. പോകുന്ന മാർഗത്തിലോരോന്ന് ചിന്തിച്ചു ഏകനാഥന്റെ വൃത്താന്തമതിശയം അന്തണഭക്തിയുമേറ്റമത്യത്ഭുതം ശതാമരാക്ഷൻ സുഭഗ സമ്മോഹനൻ ജ്ഞാനായതേറ്റം മലിനൻ തപോമയൻ ആനന്ദരൂപൻ എന്നെ പുണർന്നീടിനാൻ ദേവസുരാദി സകലരും ഐശ്വര്യമാവോളമാർജിച്ചതൊത്തു കണ്ടിടുകിൽ കേവലം തൽപ്രസാദത്താലതത്രയും സേവിപ്പവർക്കു സകല സമ്പത്തുകൾ സേവാഫലപ്രദന്മാധവൻ നൽകുന്നു. അർത്ഥത്തിനായിട്ടു വന്നു ഞാൻ ആയതു വർദ്ധിക്കുകയെന്നുമില്ലാതെ പോന്നു ഞാൻ. നൽഗ്രഹേ പത്നി കരുണയാലെ വരവാഗ്രഹിച്ചത്ര നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തു ഞാനങ്ങവളോട് പറയുന്നു ചിന്തിക്കിൽ സർവജ്ഞനല്ലോ ജഗന്മയൻ. എന്തു നമുക്ക് ധനമിങ്ങു നൽകാഞ്ഞു ചിത്തേ ധനമതാതെന്തു നമുക്കുള്ള കൃത്യമം